ഒക്കെ ഉണ്ടെന്ന് വെച്ചാൽ വിട്ടുമാറാത്ത ചുമയും കഫക്കെട്ടും ഒക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിന് ഈ ഒരു സസ്യം വളരെ നല്ലതാണ്. ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള പ്രധാന ഒരു രോഗം എന്ന് പറയുന്നതാണ് ചെറിയ രീതിയിലുള്ള പനി, ചുമ, കഫക്കെട്ട്, നീർച്ചാഴ്ച പോലെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ജലദോഷം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ബുദ്ധിമുട്ടിക്കാറുണ്ട്. അപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരായാലും സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കായാലും ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒരുപാട് ആന്റിബയോട്ടിക്കും മറ്റുമൊക്കെ കഴിച്ചാൽ ചിലപ്പോൾ ഈ ചുമ മാത്രം വിട്ടുമാറാതെ നിൽക്കുന്നത് കാണാം. അപ്പോൾ ഈ വിട്ടുമാറാതെ നിൽക്കുന്ന ചുമ മാറുന്നതിനും അതുപോലെ തന്നെ ത്രോട്ട് ക്ലിയർ ആവാനും ഒക്കെ ആയിട്ട് ഉള്ള ഒരു അടിപൊളി മരുന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുഴിമുണ്ടാൻ എന്ന് പറയുന്ന ഈ സസ്യമാണ്. ഇതൊരു തുളസി ഇനത്തിൽപ്പെട്ട ഒരു സസ്യമാണ്. ഇത് നമ്മുടെ ചുമയ്ക്കും കഫക്കെട്ടിനും ഒക്കെ ഉള്ള ഒരു നല്ല ഒറ്റമൂലി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു സസ്യമാണ്. ഇതിന് നമ്മുടെ നാട്ടിൽ കുഴിമുണ്ടാൻ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഫ്ലവേഴ്സ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് വിത്ത് കിട്ടും. ധാരാളം സസ്യങ്ങൾ നമുക്കിതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ പൂക്കൾ മാറിയതിന് ശേഷം വിത്ത് വരും. വിത്ത് പൊഴിഞ്ഞു വീണ് ഇവിടെയൊക്കെ നിറച്ച് പൊടിക്കുന്നതാണ്. ഞാനത് കുറച്ച് മാത്രമായിട്ട് നിർത്തിയിരിക്കുന്നതാണ്. അല്ലെങ്കിൽ കാട് പോലെ പിടിച്ചു വരുന്ന ഒരു സസ്യമാണിത്. നല്ല കഫക്കെട്ടും ചുമയും ഇപ്പോഴൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ വിട്ടുമാറാത്ത ചുമയും കഫക്കെട്ടും ഒക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിന് ഈ ഒരു സസ്യം വളരെ നല്ലതാണ്. ഈ ഒരൊറ്റ ഇല മതി. നമുക്ക് കരിപ്പട്ടി കാപ്പി ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ഇലയും കൂടെ ഇട്ട് നമുക്ക് കാപ്പി ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ ഭയങ്കര എഫക്റ്റാണ്. പിന്നെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ഇല മാത്രമായിട്ട് നമ്മൾ നവര ഇല വാട്ടിയെടുക്കുന്നത് പോലെ തന്നെ ഇതിൻ്റെ ഇല മാത്രം വാട്ടിയെടുത്ത് അതിൻ്റെ നീര് പിഴിഞ്ഞ് പഞ്ചസാരയോ അല്ലെങ്കിൽ എന്തെങ്കിലും മധുരമുള്ള കരിപ്പട്ടിയോ പനങ്കൽക്കണ്ടോ എന്തെങ്കിലുമൊക്കെ ഒപ്പം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കഫക്കെട്ടും അതുപോലെ തന്നെ ചുമയും ഒക്കെ മാറിക്കിട്ടും. അപ്പോൾ നമുക്കിത് കാപ്പി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഒരു ഗ്ലാസ് കാപ്പി ഉണ്ടാക്കി കുടിക്കുന്നതിനായിട്ട് ഇതിൻ്റെ കുറച്ച് ഇലകൾ നമുക്ക് പിച്ചിയെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിനി കുറച്ച് തുളസി ഇലയും നവര ഇലയും ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാവുന്നതേ ഉള്ളൂ. ഇനി കുറച്ച് തുളസി ഇലയും കൂടെയാണ് നമുക്കിതിനോടൊപ്പം വേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ തുളസി നമ്മളെപ്പോഴും അതിൻ്റെ മുകൾ ഭാഗം മുഴുവനായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാൽ മാത്രമേ ചെറിയ ചെറിയ മുളകൾ ഇങ്ങനെ ഇതുപോലെ തന്നെ മുള പൊട്ടി പുതിയ ശിഖരങ്ങൾ വരത്തുള്ളൂ. തുളസി പെട്ടെന്ന് ഉണങ്ങി പോവാതിരിക്കാനും അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി നമുക്ക് ഇവയോടൊപ്പം കുറച്ച് പനിക്കൂർക്കയും കൂടെ എടുക്കാം. അതാ പനിക്കൂർക്ക, അഥവാ നവര എന്ന് പറയുന്ന സസ്യമാണത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് ഇലകളെടുക്കാം. ഇത് കുട്ടികൾക്ക് നീർത്താഴ്ചയൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് വാട്ടിപ്പിഴിഞ്ഞ് അതിൻ്റെ നീര് നെറുകയിൽ ഒഴിച്ചു കൊടുക്കും. അതുപോലെ തന്നെ അത് സ്പൂണിലാക്കി കുഞ്ഞു കുട്ടികൾക്ക് കഴിക്കാനും കൊടുക്കും. അപ്പോൾ അതിനൊക്കെ വളരെ ബെസ്റ്റായിട്ടുള്ളൊരു മരുന്നാണിത്. അപ്പോൾ ഇത് മതിയാവും, ഇത്ര ആവശ്യമുള്ളൂ. നമ്മളിത് 3 ഇലകളും കൂടെ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് എല്ലാം വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇലകളെല്ലാം നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കാര്യം ഇതിൽ ചിലന്തി വല അങ്ങനെയൊന്നും ഇല്ലാന്ന് നോക്കി എല്ലാം എടുത്ത് മാറ്റിയിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. കാര്യം പൊടിപടലങ്ങളൊന്നും പിടിച്ചിരിക്കാൻ പാടില്ല. അപ്പോൾ അതെല്ലാം മാറ്റിയിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 പീസ് ഇഞ്ചി ചതച്ചത് ചേർക്കാം. ഇപ്പോൾ ഇഞ്ചിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് ചുക്ക് ഉണ്ടെങ്കിൽ ചുക്ക് മതിയാവും. ചുക്ക് ഇല്ലാത്ത പക്ഷം ഇഞ്ചി ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഇതിപ്പോൾ 2 ഗ്ലാസ് വെള്ളത്തിന് ആണ് ഞാൻ ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം.
2 ഗ്ലാസ് വെള്ളം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കരിപ്പട്ടിയോ അല്ലെങ്കിൽ പനങ്കൽക്കണ്ട് ചേർക്കാം. അപ്പം ഞാൻ പനങ്കൽക്കണ്ട് എടുത്തിട്ടുള്ളത്. ഇത് കുട്ടികൾക്കൊക്കെ കുറുക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന പനങ്കൽക്കണ്ട്. അപ്പം മധുരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇടാം. കൂടുതലായിട്ട് വേണമെങ്കിൽ കൂടുതലിടാം. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ഇച്ചിരി മധുരം വേണമായിരിക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ അതിനനുസരിച്ച് പനങ്കൽക്കണ്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇടേണ്ടത് കുരുമുളക് പൊടിയാണ്. ഞാനൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് എരിവ് കൂടുതൽ ഇടാം. ഈ ചേർത്ത ഇഞ്ചിക്കും കുരുമുളക് പൊടിക്കും പകരമായിട്ട് നിങ്ങൾക്ക് കടയിൽ നിന്ന് മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ ഇപ്പോൾ പനിക്കാപ്പി കിട്ടാറുണ്ട്. എങ്കിൽ അതിൻ്റെ മിക്സ്ചർ ഇതിൽ ആഡ് ചെയ്താൽ മതിയാവും. 1 ഗ്ലാസ് വെള്ളത്തിനാണ് തോന്നുന്നു അതിലൊരു സാഷേ കിട്ടുന്നത്. എങ്കിൽ അതിൻ്റെ ഒരു സാഷയും ഇതിൽ നിന്ന് 1 ഗ്ലാസ് വെള്ളത്തിന് തയ്യാറാക്കി എടുത്താൽ മതി. പനിക്കുറുക്ക് തുളസിയിലെ കുഴിമുണ്ടാനി ഇതുപോലെ ആഡ് ചെയ്ത് ആ പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഉണ്ടാക്കിയാൽ മതി. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് വെട്ടി തിളപ്പിക്കാം. ഇതിൻ്റെ നമ്മുടെ കാപ്പി നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ചൂടോടെ തന്നെ നമുക്കിത് അരിച്ച് ഒഴിച്ചെടുക്കാം. കുട്ടികൾക്കാകുമ്പോൾ ഇച്ചിരി ഒന്ന് തണുപ്പിച്ചതിന് ശേഷം കൊടുത്താൽ മതി. നമ്മുടെ കാപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കുടിക്കാം. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പനിക്കാപ്പി വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്കായിരുന്നാലും വലിയവർക്കും രണ്ടുപേർക്കും നമുക്ക് ഒരുപോലെ ഉപയോഗിക്കാവുന്ന സംഭവമാണ്. എവിടെന്നെങ്കിലും ഇതിന്റെ ഒരു തൈ, കുഴിമുണ്ടാന്റെ ഒരു തൈ കിട്ടി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളത് നട്ടുപിടിപ്പിക്കുക. വളരെയധികം ഉപയോഗപ്രദമായിട്ടുള്ള ഒരു മരുന്ന് തന്നെയാണിത്. ഉപയോഗിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. 1-2 പ്രാവശ്യം കുടിക്കുമ്പോൾ തന്നെ നല്ല ചുമയ്ക്ക് ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ടിൽ ദെൻ ഇറ്റ്സ് ലക്ഷ്മി സൈനിങ് ഓഫ്. ടേക്ക് കെയർ. ബൈ ബൈ.